സൺ നെക്സ്റ്റ് ആപ്പിലൂടെ നിങ്ങളുടെ ഇഷ്ടപരമ്പരകൾ സംപ്രേക്ഷണ ശേഷം തികച്ചും സൗജന്യമായി കാണൂ. ഉടൻ സൺ നെക്സ്റ്റ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഡാഡി നോക്കി പഠിപ്പിക്കുന്ന ഷോപ്പിങ്ങിനാണെന്നും പറഞ്ഞാണല്ലോ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. വന്ന് കയറിയത് കയ്യും വീശി. ഷോപ്പിംഗ് നടന്നില്ലേ? എന്റെ ഇത്രക്ക് ദുഷ്ടത പാടില്ല. ഓ അതാണോ? അന്ന് വനിതാ ക്ലബിൽ വെച്ച് നീ എന്റെ മുഖത്തടിച്ചു, അതോടെ എന്റെ പ്രസിഡന്റ് സ്ഥാനവും പോയി. അന്ന് മനസ്സിൽ കുറിച്ചതാ നിന്നെ ഒന്ന് കൈ കിട്ടാൻ. ഞാൻ പ്രാർത്ഥിക്കാത്ത ദൈവങ്ങളില്ല, നിന്നെ കിട്ടി. അനുമോളുടെ ജീവിതം തകർത്തോടെ നിന്നെ എതിർക്കാൻ എന്റെ വശത്ത് ഒരുപാട് ആൾക്കാരെയും കിട്ടി. എന്റെ ഒരു പ്ലാൻ പൊളിഞ്ഞ 9 പ്ലാൻ ഞാൻ വേറെ ഉണ്ടാക്കും. അവസാന വിജയം എനിക്കടി കൂജ. എന്നോടൊന്ന് ജയിക്കാൻ നീ ശ്രമിച്ചു നോക്ക്. ചെളിയിൽ നിൽക്കുന്ന ആളിനോട് യുദ്ധം ചെയ്യാൻ നമ്മളും ചെളിയിൽ ഇറങ്ങണം. അതിനെനിക്ക് പറ്റില്ല മധു ആന്റി. എന്തു പറഞ്ഞടി? ഞാൻ ചെളിയിൽ നിൽക്കുന്ന ആളാണെന്നല്ലേ, വൃത്തികെട്ട ആളാണെന്നോ? ആന്റിയെ കുറിച്ച് ആന്റിക്ക് എന്ത് തോന്നുന്നു? എന്നെ കുറിച്ച് എനിക്ക് എന്ത് തോന്നുന്നോ? എന്നെ പോലെ പെർഫെക്റ്റ് ആയിട്ടുള്ളവർ അപൂർവമേ ഉള്ളൂ. എന്നെ പോലെ ആവാനേ 100 ജന്മം ജനിക്കണം. നല്ല സ്വയം വിശകലനം. പുതിയ ഉടായ്പ നാടകമൊക്കെ കൈ തന്നെ വെച്ചാ മതി കേട്ടോ. എന്നാലും ഇവളെന്താ ഷോപ്പിംഗ് നടത്താത്തത്? ഇവളുടെ മുഖം എന്താ വല്ലാതിരിക്കുന്ന? അതൊന്നും അറിയാനായിട്ടൊരു സമാധാനമില്ലല്ലോ. സത്യത്തിൽ ചേച്ചി എനിക്ക് മധുമിത പറഞ്ഞത് കേട്ട് പേടിയാവുക. എനിക്കത് പറയുന്നത് കേട്ട് ചിരിക്കാനാ തോന്നുന്നത്. മോക്ക് വേറെ പണിയൊന്നുമില്ലേ? ഇങ്ങനെ ദുഷ്ട മനസ്സുള്ളവരുടെ കൂടെ കൂടിയാ നമ്മളും അറിയാതെ ദുഷ്ടത ചിന്തിച്ചു തുടങ്ങും. അല്ല ചേച്ചി, മധു പറഞ്ഞത് വെച്ച് ഞാൻ കുറെ ആലോചിച്ചു. അർജുനും പൂജയും എന്തോ മറച്ചു വെക്കുന്നില്ലെന്നൊരു തോന്നല് എനിക്കും വന്നു. ഞാൻ പറഞ്ഞില്ലേ, കുഴപ്പക്കാരുമായിട്ട് ഇടപെട്ട് തുടങ്ങുമ്പോ നമ്മളും കുഴപ്പം ചിന്തിച്ചു തുടങ്ങും. അല്ല, നാളെ ജയിലിൽ ചെന്ന് ആ കുട്ടിയുടെ അച്ഛനെ കാണുമ്പോ എന്തൊക്കെയായിരിക്കും പറയാൻ പോകുന്നേ? മോളെ, ഞാനൊരു കാര്യം പറയട്ടെ. എന്താ ചേച്ചി? മോള് ചുമ്മാ ജയിലിലൊന്നും പോകണ്ട. മരുമോളുടെ ചരിത്രം അന്വേഷിച്ച് ജയിലിൽ പോവുക. നേരത്തെ ഞാൻ ചുമ്മാ തരം നമ്പറിട്ടതല്ലേ പോവുകന്നൊക്കെ പറഞ്ഞു. അല്ല ചേച്ചി, പോയാൽ നമുക്ക് കാര്യങ്ങളൊക്കെ അറിയായിരുന്നു. മോളെ, നമ്മളൊരാളെ സംശയിച്ച് തുടങ്ങിയാൽ പിന്നെ 24 മണിക്കൂറും അതിന്റെ പുറകെ ആയിരിക്കും. അത് അപ്പ പിന്നെ മധു അമ്മയും നാളെ ചോദിക്കുമ്പോ നമ്മൾ എന്തു പറയും? അത് അപ്പ തോന്നൊരു ഒഴിവഴിവ് പറഞ്ഞേക്കണം. മോളത് എനിക്ക് വിട്ടതാ, ഞാൻ കൈകാര്യം ചെയ്തോളാം. എന്നാ അത് മതി ചേച്ചി. അല്ല, അർജുനും ആ കുട്ടിയും കൂടി ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യാനാ പോയത്. എന്നിട്ട് ആ കുട്ടി ഡ്രസ്സൊന്നും എടുക്കാതെയാ വന്നത്. അതെന്താണെന്നാ ഞാൻ ആലോചിക്കുന്നത്. ഇനി വരട്ടെ, ചോദിക്കുന്നുണ്ട്. എന്നെ വഴിയിൽ ഇറക്കി വിട്ടിട്ട് പോയത്. ഓരോരുത്തർക്കായിട്ട് തരാം. ഇന്ന് കാക്ക കരഞ്ഞപ്പോ ഞാൻ വിചാരിച്ചതേ ഉള്ളൂ എന്തോ സന്തോഷം വരാൻ പോവാണെന്ന്. കാക്ക കരഞ്ഞ വിരുന്ന് വരുമെന്നല്ലേ? ഇതും ഒരു വിരുന്നല്ലേ? ഇത്രയും തുണികളൊക്കെ കിട്ടുന്നത് അടിപൊളി ഒരു വിരുന്നല്ലേ? അല്ല മോനെ, അച്ചമ്മയ്ക്ക് കൊടുക്ക്. കൊറേ കാലത്തിന് ശേഷം ആദ്യമായിട്ടാ നിന്റെ കയ്യിൽ നിന്ന് ഇങ്ങനൊരു സന്തോഷം. എന്താ ആശാന്റെ നീക്കം? എന്തായാലും മുറിയിൽ വരട്ടെ, ചോദിക്കുന്നുണ്ട് ഞാൻ. ആന്റിക്കുള്ള വേണ്ടാടാ. ഇത് കനകച്ചിക്ക്. അയ്യോ മോനെ, ചേച്ചിക്ക്.
വാങ്ങിയേച്ചി. അച്ഛമ്മയ്ക്ക് കൊടുത്തിട്ട് മതി, അച്ഛമ്മയ്ക്ക് കൊടുക്ക. ചേച്ചി, ചിലപ്പോ തോന്നാറുണ്ട് എനിക്കൊരു മോനില്ലല്ലോ. പക്ഷെ അങ്ങനൊരു മോനുണ്ടെങ്കിലും ഇതുപോലെ സ്നേഹം ഉണ്ടാവില്ല, ഉറപ്പാ. എന്തായാലും എനിക്കൊരെണ്ണം വാങ്ങിക്കാണില്ല, എന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയാ ബാക്കി എല്ലാവർക്കും കൊടുക്കുന്നത്. ഇതൊക്കെ എന്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക്. കേട്ടോ അമ്മേ, ഇന്ന് ഉച്ചയ്ക്ക് കടയിൽ കയറിയപ്പോ മോൾക്ക് ഒരേ നിർബന്ധം, അജു വീട്ടൻ തന്നെ സെലക്ട് ചെയ്താൽ മതി. ഒരു സർപ്രൈസ് ആയിട്ട് തന്നാ മതിയെന്ന്. എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ഇതിനായിരുന്നല്ലേ വഴിയിൽ ഇറക്കി വിട്ട് ദേഷ്യം കാണിച്ചു പോയത്. ആലോചിച്ചിരിക്കാതെ താനിത് വാങ്ങണോ? ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ലല്ലേ. വാങ്ങണോ? അല്ല സർ, അച്ഛമ്മയ്ക്കും ആന്റിക്കും എനിക്ക് ആരുടെ ഔദാര്യം വേണ്ട. ബാങ്കില് ലക്ഷങ്ങളല്ല കോടികളുണ്ട് എന്റെ അക്കൗണ്ടില്. ഒരു സാരിയല്ല, ഒരു സാരിക്കട തന്നെ എനിക്ക് ഇങ്ങോട്ട് വരുത്താൻ പറ്റും. ആയിക്കോട്ടെ, കണ്ടു നിറഞ്ഞവളാ ഞാൻ. എന്നെ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. നീ എനിക്ക് ഡ്രസ് വാങ്ങാത്തത് വിഷമവുമില്ല. പക്ഷേ മധുവനൊരു സാരിയോ ചുരിദാറോ വാങ്ങായിരുന്നു. അതുകൊള്ളാലോ അച്ഛമ്മേ, മധുവാന്റിക്ക് ഞാൻ എന്തിനു വാങ്ങിക്കണം? മധുവാന്റിക്ക് വാങ്ങിക്കൊടുക്കേണ്ടത് വസന്തനങ്ങള്. വസന്തേട്ടനെ അങ്ങനെ അങ്ങ് കൊച്ചാക്കല്ലേ. ഇന്ന് രാവിലെയും കൂടി എന്നോട് ചോദിച്ചേയുള്ളൂ മധു സാരി എടുത്ത് തരട്ടെന്ന്. മോനെ, ഇതിന്ന് ഓരോന്ന് അച്ഛമ്മയ്ക്കും മധുവിനും കൊടുക്കും. എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ? അജേട്ടാ, അച്ഛമ്മയ്ക്കും ആന്റിക്കും. സത്യത്തിൽ അമ്മയ്ക്ക് എടുക്കാതെ എനിക്ക് തരുമ്പോ വാങ്ങാൻ പാടില്ലാത്തതാണ്. പക്ഷെ പോട്ടെ, ആനന്ദരവനല്ലേ. കുട്ടികൾ അല്പം കുരുത്തക്കേട് കാണിച്ചാലും നമ്മളല്ലേ ക്ഷമിച്ച് തെറ്റൊക്കെ പറഞ്ഞു കൊടുത്ത് തിരുത്തിക്കേണ്ടത്. ഓക്കെ ഓക്കെ, തന്നു. ഓക്കെ തന്നു, എന്ത് തരാനാ? സത്യത്തിൽ ആ ആഭരണക്കാര്യത്തിൽ കാണിച്ചില്ലേ ആ ക്രൈം, അതിന് തരേണ്ടത് എന്താണെന്ന് അറിയാലോ. ആന്റി പറഞ്ഞ പോലെ ഞാൻ അനന്തരവനായി പോയി. പ്രായവും ബന്ധുത്വ പലതിനും തടസ്സം നിൽക്കുന്നേ. വേണ്ടടാ, എനിക്ക് നിന്റെ ഈ കാശിന് വിലയില്ലാത്ത തുണികളൊന്നും വേണ്ട. മോനെ, എങ്കിൽ ഞങ്ങൾക്കും വേണ്ട. അമ്മേ, അമ്മയെ സംരക്ഷിക്കാൻ ഒരു മകന് കടമയുണ്ട്. എന്നെ മുലപ്പാൽ തന്ന് വളർത്തി ദേ അഡ്വക്കേറ്റ് അർജുൻ ആക്കിയ ആള്. അമ്മയുടെ സന്തോഷങ്ങൾ ശ്രദ്ധിക്കാൻ അച്ഛനെ പോലെ തന്നെ ഈ മകനും കടമയുണ്ട്. സന്തോഷം കൊടുപ്പുകാരൻ, അമ്മയ്ക്ക് കൊടുത്ത സന്തോഷം ഞങ്ങൾ കണ്ടു. എങ്ങാണ്ട് കിടക്കുന്ന ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്ന് കാണിക്കുന്ന ഓരോരോ പേക്കൂത്തുകള്, കാണാത്തവൻ കാണുമ്പോ കണ്ടത് കൈലാസം. മധു, മധു, നിനക്ക് എത്ര സാരി വേണം? നാളെ അമ്മ എടുത്ത് തരും. മോനെ, എന്നാ എനിക്കും വേണ്ടായിരുന്നു ഡ്രസ്. എന്റെ അമ്മയ്ക്ക് എടുത്തില്ലെങ്കിൽ പോലും കനകച്ചിക്ക് ഞാൻ തുണിയെടുക്കും. ഈ വീട് സന്തോഷത്തിൽ പോണമെന്ന് ആഗ്രഹിക്കുന്ന ആളാ ചേച്ചി. സ്നേഹം മാത്രമേ അറിയൂ. സ്നേഹിക്കാൻ അറിയാവുന്നവർക്ക് വംശനാശം വരുന്ന കാലമേ ഇത്. പിന്നെ ഒരു പോറ്റമ്മയുടെ സ്ഥാനമുണ്ട് എന്റെ മനസ്സിൽ. ഇനി എന്റെ ലക്ഷ്യം എന്നെ വിശ്വസിച്ച് എന്റെ കൂടെ വന്ന ഈ ആൾക്ക് സ്നേഹം കൊടുക്കാന്നുള്ളതാണ്, സന്തോഷം കൊടുക്കാന്നുള്ളതാണ്. ഇവളൊരു സാരി ആവശ്യപ്പെട്ട 9 സാരി ഞാൻ വാങ്ങിക്കൊടുക്കും. ഇതാ മോളെ, പിടിക്കും, പിടിക്ക്. അച്ഛമ്മേ, ഞാൻ ചെയ്യുന്നത് ശരിയാണോ എന്നറിയില്ല, എങ്കിലും
അർജുന്റെ ഒരു സന്തോഷത്തിനായിട്ട് ഇത് വാങ്ങണം. മഹേശ്വരിക്ക് ആരുടെയും ഭിക്ഷ വേണ്ട. അയ്യോ, മോള് ചെല്ല്. അമ്മേ, അവളോട് ദേഷ്യം തോന്നരുത്. അവൻ ചെയ്തത് ശരിയായില്ല, പക്ഷെ എന്നാലും ചേച്ചി എന്നെ അവഗണിച്ചത് സാരമില്ല, പക്ഷെ അമ്മയോട് ഈ കാണിച്ചത്, അമ്മേ ഇതിങ്ങനെ വിടരുത്. അവൻ ആനന്ദേട്ടനും അഖിലിനും സായുനും ഒന്നും എടുത്തില്ലല്ലോ മധു. അവരെ പോലാണോ അമ്മ? അമ്മ ഈ വീടിന്റെ വിളക്ക, ഈ വീടിന്റെ നട്ടല്. മതി,